എല്ലാവർക്കും ഈ ഷെൽ ടേസ്റ്റി വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് 4 മണി ചായക്ക് ഞാനൊരു പൊക്കവട ഉണ്ടാക്കിയത്. അപ്പോൾ പൊക്കവട എങ്ങനെ ഉണ്ടാക്കണമെന്ന് നിങ്ങൾക്കൊന്ന് കാണിച്ചു തന്നാൽ കരുത്. എല്ലാവർക്കും അറിയുന്നതായിരിക്കാം, എങ്കിലും ഞാൻ ഉണ്ടാക്കുന്ന രീതി എങ്ങനെയാണ് നിങ്ങളൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതുപോലെ പുറമെ നല്ല ക്രിസ്പിയും ഉൾഭാഗം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പൊക്കവടയാണ്. അപ്പോൾ ഒരുപാട് ചേരുവകളും ഇതിൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ആദ്യം മുതൽ അവസാനം വരെ കാണാം. പുതുതായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ആദ്യം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുകയും ചെയ്യുക. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോ കാണാം. അപ്പോൾ ആദ്യം തന്നെ ഇതിനായിട്ട് തന്നെ ഒരു സവാള കട്ട് ചെയ്തത് ചെറുതായി കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിൻ്റെ ഇല കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിൻ്റെ ഇലയൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്തെടുക്കാവുന്നതാണ്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചേർക്കുന്നുണ്ട്. അതുപോലെ ഒരു പച്ചമുളകാണ് ചേർക്കുന്നത്. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ, ചെറിയ കുട്ടികൾ ഉണ്ടാവുകൊണ്ട് അവൾക്ക് കഴിക്കാൻ കൊടുക്കുമ്പോൾ എരിവ് കയറേണ്ട രീതിയിലാണ് ഞാൻ ഒരു പച്ചമുളക് ചേർത്തിട്ടുള്ളത്. നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് പച്ചമുളകും ഇഞ്ചിയുടെ അളവും ഉള്ളിയുടെ അളവൊക്കെ കൂട്ടാവുന്നതാണ്. ഒരുപാട് ആവശ്യമാണെങ്കിൽ സാധനങ്ങളുടെ അളവൊക്കെ കൂട്ടിയെടുക്കാം. അപ്പോൾ ഞാൻ ഒരു പ്ലേറ്റിലേക്കുള്ള പൊക്കവടയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനുള്ള അളവാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഉള്ളി ഒന്ന് നന്നായിട്ട് നളക്കി വെക്കുക. അപ്പോൾ കുറച്ച് സമയം കഴിയുമ്പോഴേക്കും ഉള്ളിയിൽ നിന്ന് വെള്ളം കുറങ്ങിയിട്ട് ഒരു നനവായിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് ഒരു 1/2 ടീസ്പൂൺ താഴെ, അത്രയും വേണ്ടുള്ളൂ, കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടിക്ക് പകരം കാശ്മീരി ചില്ലി ഉള്ളവർ അത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതിലേക്ക് ഒരു ഗരം മസാല, അതിൽക്കും താഴെ 1/2 ടീസ്പൂൺ താഴെ ഗരം മസാല ചേർക്കുന്നുണ്ട്. ചിക്കൻ മസാല ഇഷ്ടമുള്ളവർക്ക് അത് ചേർക്കാം. ഗരം മസാല എനിക്ക് വലിയ ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാൻ അത്ര ചേർത്തിട്ടുള്ളത്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് മസാലകളുടെ അളവ് കൂട്ടാം. അതുപോലെ കുരുമുളക് പൊടി ചേർക്കണം എന്നുള്ളത് അതും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കൂടുതൽ കടലമാവ് ഞാൻ ചേർക്കുന്നില്ല. 2 ടീസ്പൂണോളം, അതായത് 2 ടേബിൾ സ്പൂണാണ് ടീസ്പൂണുള്ള, 2 ടേബിൾ സ്പൂണോളം കടലമാവ് ചേർത്തെടുക്കുന്നുണ്ട്. ഇതും കൂടെ ചേർത്തിട്ട് ഉള്ളി നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ചേർത്തെടുക്കേണ്ടത് മൈദയാണ്. മൈദ ഞാനൊരു 6 ടേബിൾ സ്പൂണോളമാണ് ചേർക്കുന്നത്. അപ്പോൾ കൂടുതൽ മാവ് ചേർക്കണില്ല, ഒരുപാട് പൊടികൾ ആവശ്യമില്ല. നമുക്ക് കുറേശ്ശെ ആയിട്ട് ചേർത്ത് കൊടുത്താൽ മതിയാകും. അതുപോലെ തന്നെ ഞാനൊരു 1/2 ടീസ്പൂണോളം അപ്പശോട അല്ലെങ്കിൽ ബേക്കിങ് സോഡ ചേർക്കുന്നുണ്ട്. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് നടക്കി കൊടുക്കുക. ഇനി നമ്മുടെ മൈദപ്പൊടിയും കൂടി ചേർത്ത് ഒരു 6 ടേബിൾ സ്പൂണോളാണ് കേട്ടോ മൈദ എടുത്തിട്ടുള്ളത്. മൈദപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ട് നടക്കിയിട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്കവിടെ മാവ് തയ്യാറാക്കണം. അപ്പോൾ ഒരുപാട് വെള്ളമൊഴിച്ചിട്ട് ലൂസാക്കി പോകരുത്. അത്യാവശ്യം തിക്കുള്ള മാവായിട്ട് വേണം നമ്മൾ പൊക്കവടക്ക് ഉണ്ടാക്കേണ്ടത്. ഒരുപാട് തിക്കാവും ചെയ്യരുത്, എന്നാൽ അത്യാവശ്യം ഒരു തിക്ക് വേണം അതിനും, ആ ഒരു രീതിയിൽ വേണം. അപ്പോൾ കുറച്ച് വെള്ളമൊഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതുപോലെ ഞാൻ ഇതിലേക്ക് 1 ടീസ്പൂണോളം തൈര് ചേർക്കുന്നുണ്ട്. അപ്പോൾ കട്ടിയുള്ള പുളി കുറവുള്ള തൈരാണെന്നുണ്ടെങ്കിൽ 2 ടേബിൾ സ്പൂണോളൊക്കെ നമുക്ക് ചേർക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് അത്യാവശ്യം പുളിയുള്ള തൈരാണ്. അപ്പോൾ അതിന് 1 ടേബിൾ സ്പൂണോളം ചേർക്കണുള്ളൂ. അത് നിർബന്ധമില്ല. അതല്ലെങ്കിൽ ദോശമാവ്, വീട്ടിൽ രാവിലത്തെ ദോശമാവൊക്കെ ഉണ്ടെങ്കിൽ അത് 2 ടേബിൾ സ്പൂൺ ചേർത്തെടുത്താൽ ഒന്നും കൂടെ നമ്മുടെ പൊക്കവടക്ക് ടേസ്റ്റ് കൂടും, ഒന്നും കൂടെ ഫ്ലഫി ആയിട്ട് പൊന്തി വരും, കേട്ടോ, നന്നായിട്ട് പൊന്തിയിട്ട് വരും. അതിന് വേണ്ടിയിട്ടാണ്, ചെറിയൊരു പുളിക്കും കൂടി വേണ്ടിയിട്ടാണ് തൈര് ചേർക്കുന്നത്. അത് വേണമെന്നില്ലാത്തവർക്ക് ഒഴിവാക്കാവുന്നതാണ്. ഇനി കുറച്ച് കറിവേപ്പിൻ്റെ കൂടെ ഞാൻ കുറവാണെന്ന് കണ്ടപ്പോൾ കുറച്ചും കൂടെ ചേർത്ത് കൊടുത്തു. കറിവേപ്പിൻ്റെ അല്ല, അപ്പോൾ നല്ലതല്ലേ. അപ്പോൾ അങ്ങനെ ഫ്രൈ ആക്കണ സമയത്തൊക്കെയല്ലേ നമ്മൾ നന്നായിട്ട് കഴിക്കുള്ളൂ. അതല്ലേ കറിയിലൊക്കെ ആണെങ്കിൽ നമ്മൾ കറിവേപ്പിൻ്റെ അടുത്ത് കളയല്ലേ ഇരിക്കും ചെയ്യുക. അപ്പോൾ കുട്ടികളാകുമ്പോൾ ഇങ്ങനെയാകുമ്പോൾ കഴിക്കും. അപ്പോൾ അതുകൊണ്ട് കുറച്ചും കൂടെ കറിവേപ്പിൻ്റെ ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ ഓയിൽ ചൂടാൻ വെച്ചിട്ടുണ്ട്. നല്ലപോലെ ഓയിൽ ചൂടാവണം. ചൂടാ ഓയിലിൽ വേണം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പോൾ കുറച്ച് ഉൾഭാഗം കുഴിയുള്ള ചട്ടിയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ ഫ്ലഫി ആയിട്ട് പൊന്തി വരും കേട്ടോ. നമ്മുടെ പൊക്കവട മാവൊക്കെ നന്നായിട്ട് തന്നെ സോഫ്റ്റാണ്. അപ്പോൾ ഞാനിത് എളുപ്പം പണി കഴിയാൻ വേണ്ടിയിട്ടാണ് നോൺ സ്റ്റിക്കിൻ്റെ പാനിൽ, കൂടുതൽ ഓയിലും വേണ്ടല്ലോ, വെച്ചിട്ട് പെട്ടെന്ന് പൊക്കവട ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ കുറച്ചുകൂടി കുഴിയുള്ള പാത്രത്തിലാണെങ്കിൽ ഒന്നും കൂടെ നമ്മൾ പൊക്കവട ഒരു ഉരുണ്ട ഷേപ്പൊക്കെ ആയിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് കുറേശ്ശായിട്ട് ഞാൻ മാവ് ഇറ്റിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് തിരിച്ചു മറിച്ചിട്ടിട്ട് നമ്മുടെ പൊക്കവട ഫ്രൈ ആക്കി എടുക്കാം. നല്ല ടേസ്റ്റുള്ള പൊക്കവടയാണ്. അപ്പോൾ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങണം, അതേ ടേസ്റ്റ് രുചിയൊക്കെ നമുക്കത് കിട്ടും. അപ്പോൾ എല്ലാവരും വീട്ടിൽ നിന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ പൊക്കവടയ്ക്ക് ഒരു ഭാഗം കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. തിരിച്ചു മറിച്ചിട്ടിട്ട് നന്നായിട്ട് തന്നെ വേവിച്ചെടുക്കുക. അപ്പോൾ 4 മണിക്ക് കുട്ടികളെ സ്കൂളിട്ട് വരുന്ന സമയത്ത് നമ്മളിങ്ങനെ
ഉണ്ടാക്കി വെക്കാൻ കുട്ടികൾക്ക് വളരെ ഇഷ്ടമാവുമല്ലോ. ഫ്രൈ ആക്കുന്നത് കുട്ടികൾക്ക് കൂടുതൽ ഇഷ്ടമല്ലേ, കാരണം ഫ്രൈ ചെയ്യുന്ന എല്ലാ ഒരുവിധമുള്ള എല്ലാ കുട്ടികൾക്കും വളരെ ഇഷ്ടമുള്ളൊരു സംഭവം ആയിരിക്കും ഫ്രൈ ആക്കണ സ്നാക്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കും, കൂടുതൽ എപ്പോഴും ഒന്നും വേണ്ടെങ്കിലും. ഇപ്പോൾ അത് തിരിച്ച് മറിച്ചിട്ട് ഞാൻ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടല്ലേ, നമ്മൾ പുറമേ നല്ല ക്രിസ്പിയാണ്, ഉൾഭാഗം നല്ലത് സോഫ്റ്റാണ്. അപ്പോൾ നല്ല ചൂടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ അത് പൊളിച്ച് പൊടിക്കാൻ കഴിയാത്ത നല്ല ചൂടുണ്ട്, ചൂടൊക്കെ ആയിരുന്നു. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ആക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടമായിട്ടുള്ള എല്ലാ കൂട്ടുകാരും ആദ്യം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുക. ഇതുപോലത്തെ എളുപ്പമുള്ള റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.